ദീപാവലി പ്രമാണിച്ച് ദീപാവലി പടക്കം പോലത്തെ ഓഫറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകൾക്ക് 20,000 രൂപ വരെയാണ് ക്യാഷ് ബാക്ക്. ഈ ചൂടുള്ള മഴക്കാലത്തും എ സികൾക്ക് 2,400 രൂപ വരെ ക്യാഷ് ബാക്ക് ആണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾക്ക് 7,000 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് കൊടുക്കുന്നത്. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾക്ക് 2,000 രൂപ വരെയാണ് ക്യാഷ് ബാക്ക്. വാഷിംഗ് മെഷീനുകൾക്ക് 8,800 രൂപ വരെ ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്. മൈക്രോവേവ് ഓവനുകൾക്ക് 3,750 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് കൊടുക്കുന്നത്. 55 ഇഞ്ച് 4K LED-ക്ക് 6,000 രൂപ വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. 65 ഇഞ്ച് 4K LED-ക്ക് ആണെങ്കിലോ 9,000 രൂപ വരെ ക്യാഷ് ബാക്ക്. ഈ ഓഫറുകൾ ക്യാഷ് ബാക്കുകൾ ഒന്നും കമ്പനി MRP-യിലല്ല, കമ്പനി ഡിസ്കൗണ്ട് പ്രൈസിലല്ല, ഷോപ്പിന്റെ നെറ്റ് ഡിസ്കൗണ്ട് പ്രൈസിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡുമായോ സെലക്ടഡ് ബാങ്കുകളുടെ ഡെബിറ്റ് കാർഡുമായിട്ടോ വരിക. നിങ്ങൾക്ക് EMI സൗകര്യം ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ക്യാഷ് ബാക്കുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ക്യാഷ് ബാക്ക് ഓഫറുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുമല്ലോ. മറ്റൊരുപാട് ഓഫറുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിലേക്ക് വരിക. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹാപ്പി ദിവാലി.